ഹലോ ലോയ്റ്റെ, ഗുട്ടൻ ടാഗ്. സോ ജർമ്മനിയിലെ കുക്കു ക്ലോക്കുകൾ ബ്ലാക്ക് ഫോറസ്റ്റ് പ്രദേശത്തു നിന്നുള്ള ഒരു ഐക്കോണിക് ഐറ്റമാണ്. സാധാരണ ക്വാർട്സ് മോഡലുകൾ ഏകദേശം €150 മുതലാണ് ആരംഭിക്കുന്നത്. The clocks were absolutely beautiful, each one unique and showcasing incredible craftsmanship. പക്ഷേ പ്രൈസസ് were quite high. ഞങ്ങൾ അവിടെ കണ്ടതിൽ ഏറ്റവും വില കൂടിയത് €15,000 ഉള്ളതായിരുന്നു. ഒരു നല്ല കുക്കു ക്ലോക്ക് വീട്ടിൽ മേടിച്ച് വെക്കാൻ ആദ്യം ഇപ്പോൾ ഉള്ള ക്ലോക്ക് നോക്കി നല്ലതായിട്ട് അധ്വാനിക്കേണ്ടി വരുമെന്ന് മനസ്സിലായി. ഇപ്പോൾ കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും ഇത്രയും വില കൊടുത്ത് ഒന്ന് സ്വന്തമാക്കണോ എന്നൊക്കെ. എങ്കിലും ചില ആൾക്കാർക്ക് ഈ കുക്കു ക്ലോക്കിൽ വളരെ വലിയ പാഷൻ കാണും, എസ്പെഷ്യലി വുഡ് കാർവിങ്ങുകളിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക്. അവിടെ വെച്ചിരുന്ന ഓരോ ക്ലോക്കുകളും ഞങ്ങൾക്ക് അത്ഭുതം തരുന്ന കാഴ്ചകളായിരുന്നു. It's not just about making a clock, it's about preserving a centuries-old tradition that is truly a work of art. Choose!